പലർക്കും പലപ്പോഴും അനുഭവപ്പെട്ട് കാണുന്ന ഒന്നാണ് ഇടയ്ക്കിടെ തൊണ്ടയിൽ നിന്ന് എന്തോ തികട്ടി വരുന്നത്. ദുർഗന്ധമുണ്ടാകും, അരിമണി പോലെ അനുഭവപ്പെടുകയും ചെയ്യും. ചുമയ്ക്കുമ്പോഴും സംസാരിക്കുമ്പോഴുമെല്ലാം ഇതുണ്ടാകും. ഇതെന്താണെന്നും ഇതെങ്ങനെ ചികിത്സിക്കണമെന്നും പലർക്കും അറിയില്ല. ഇവ പൊതുവെ ടോൺസിൽ സ്റ്റോണുകൾ എന്നാണ് അറിയപ്പെടുന്നത്. തൊണ്ടയിലേക്ക് ടോർച്ചടിച്ച് നോക്കിയാൽ ഇവ അരിമണി പോലെ തൊണ്ടയുടെ ഇരുവശങ്ങളിലും പറ്റിപ്പിടിച്ചിരിക്കുന്നത് കാണാം. ഇവയാണ് പുറത്തേക്ക് വരുന്നത്. ഇത് നമ്മുടെ ടോൺസിലൈറ്റസുമായി ബന്ധപ്പെട്ട് വരുന്ന ഒന്നാണ്. നമ്മുടെ തൊണ്ടക്കുഴിയുടെ ഇരുവശങ്ങളിലുമായി കാണുന്ന ഒന്നാണ് ടോൺസിലുകൾ. ഇവയിൽ ഇൻഫെക്ഷനുകൾ ഉണ്ടാകുമ്പോൾ ചെറിയ അറകൾ ഇവിടെ രൂപപ്പെടും. നമ്മുടെ ഭക്ഷണവും മറ്റ് അവശിഷ്ടങ്ങളെല്ലാം ഇതിനുള്ളിൽ പറ്റിപ്പിടിച്ചിരുന്ന് ഇത് ടോൺസിൽ സ്റ്റോണുകൾ അഥവാ മുൻപറഞ്ഞ പ്രകാരമുള്ള അരിമണികൾ പോലുള്ളവയായി രൂപാന്തരം പ്രാപിക്കും. ഇവയിൽ കാൽസിഫിക്കേഷനുമെല്ലാം ഉണ്ടാകും. ഇവ തൊണ്ടയുടെ വശങ്ങളിൽ രൂപപ്പെട്ടാൽ തന്നെ വായിൽ ദുർഗന്ധമുണ്ടാകും. ഇവ ചുമയ്ക്കുമ്പോഴോ മറ്റോ പുറത്തു പോയാൽ താൽക്കാലികമായി ഇത് മാറും. ഇതിന് പ്രധാന കാരണം വായിലെ വൃത്തിയില്ലാത്ത അവസ്ഥ തന്നെയാണ്. വായ വൃത്തിയാക്കാതിരുന്നാലും പല്ലിൽ കേടുണ്ടെങ്കിലും ഈ പ്രശ്നമുണ്ടാകും. ഇതിന് രണ്ടാമത്തെ കാരണം ടോൺസിൽ ഇൻഫെക്ഷനാണ്. ടോൺസിലുകൾ വലിപ്പം വയ്ക്കുമ്പോഴും ഇതുണ്ടാകാൻ സാധ്യത ഏറെയാണ്. ടോൺസിലൈറ്റിസ് പ്രശ്നമുണ്ടെങ്കിൽ ഇതിന് സാധ്യത കൂടുതലാണ്. ഇതുപോലെ പുകവലിയുള്ളവർക്ക്, ചെവി ഇൻഫെക്ഷനുള്ളവർക്ക് എല്ലാം തന്നെ ഇത്തരം പ്രശ്നമുണ്ടാകും. പലരിലും അസഹ്യമായ വായനാറ്റം എന്തു ചെയ്താലും പോകില്ല. ഇതിനായി ഡോക്ടറുടെ അടുത്ത് പോയാൽ അവർ ഇത്തരം സ്റ്റോണുകൾ ഉണ്ടോയെന്ന് പരിശോധിക്കുകയാകും ആദ്യം ചെയ്യുക. ഇതുണ്ടെങ്കിൽ ഇവയാകും ഇത്തരം വായനാറ്റത്തിൻ്റെ പ്രധാന കാരണവും. എന്നാൽ പലരും ഇതിന് ചികിത്സ തേടാറില്ലാത്തതിനാൽ തന്നെ മറ്റ് പ്രശ്നങ്ങളില്ലെങ്കിലും ദുർഗന്ധമെന്നത് പോകാതെ നിൽക്കും. വായുടെ വൃത്തി പരിപാലിച്ചാൽ തന്നെ ഇതിന് വലിയ പരിഹാരമാകും. പല്ലിനിടയിലുള്ള ഭക്ഷണശകലങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കണം. മാത്രമല്ല രാത്രിയിൽ പല്ല് തേക്കുന്നത് പ്രധാനമാണ്. ഉപ്പുവെള്ളം കവിൾ കൊള്ളുന്നത് ഏറ്റവും നല്ല പരിഹാരമാണ്. ഇവയിളകിപ്പോകാൻ സഹായിക്കും. ഇതുപോലെ തൈര് കഴിക്കുന്നത് നല്ലതാണ്. ഇതിലെ ആരോഗ്യകരമായ ബാക്ടീരിയ ഇതിനെ സഹായിക്കും. ഇതുപോലെ വെളുത്തുള്ളി നല്ലതാണ്. ഇതിലെ അലിസിൻ ഇത്തരം സ്റ്റോണുകളെ അകറ്റാൻ സഹായിക്കും. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ അറിവുകൾ ആദ്യമേ ലഭിക്കുവാൻ സാധിക്കും.